ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു ടേസ്റ്റി ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി നോക്കിയാലോ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഞാനിവിടെ ചിക്കൻ്റെ ലെഗാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 5 ചെറിയ ഉള്ളി, പിന്നെ തൊലി കളഞ്ഞ വെളുത്തുള്ളി അല്ലി 4-5 എണ്ണം വേണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ലെമൺ വേണം കേട്ടോ. ഇനി ഇതെല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കുരു കളഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ, കുരു പെടാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വലിയ ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുക്കണം. ഇവിടെ നമ്മളെ മസാല നന്നായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് കോൺഫ്ലവർ ആഡ് ചെയ്യണം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ല ടേസ്റ്റ് ആട്ടോ ഈ ചിക്കൻ ഫ്രൈ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ കഴിച്ചാൽ പിന്നെയും ഉണ്ടാക്കി നോക്കിക്കൊണ്ടിരിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് ചിക്കനിലേക്കുള്ള ഈ മസാല പുരട്ടി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാല എല്ലാം ഈ ചിക്കനിൽ നന്നായിട്ട് പിടിക്കണം കേട്ടോ. വീട്ടിൽ ഗസ്റ്റ് എല്ലാം വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പി ആട്ടാ ഇത്. ഞാനിവിടെ ഓയിലും ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന്. ഇതാ ഓയിൽ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാട്ടാ ഞാൻ എടുത്തത്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഈ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ ഇടുമ്പോൾ. പിന്നെ ഇട്ടപ്പാടെ ഇളക്കാൻ പാടില്ല, അപ്പോൾ ഇതിൻ്റെ ക്രിസ്പിനെസ് പോവും. ഇട്ടപ്പാടെ ഇളക്കാൻ പാടില്ല കേട്ടോ. ഇത് ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കരിഞ്ഞു പോവും. ഉള്ളെല്ലാം വെന്തിട്ട് നല്ല സോഫ്റ്റ് ആണെങ്കിൽ കുറച്ച് സമയം വേവിക്കണം കേട്ടോ. ഈ ചിക്കൻ്റെ ഒരു സൈഡ് നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിരിച്ചു ഇട്ട് കൊടുക്കുക. ഞാനെല്ലാം ഇതുണ്ടാക്കി വെറുതെ ഇരുന്ന് കഴിക്കൂട്ടാ. നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനായാലും ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് തിരിച്ചിട്ട് ഈ സൈഡ് ഒന്ന് ഫ്രൈ ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതാ നമ്മളെ ചിക്കൻ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട്. ഇതിന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ ഗസ്റ്റിനെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ.